പ്രിയമുള്ളവരെ, ഓർമ്മകളുടെ തിരുവുത്സവമാണ് തിരുവോണം. പ്രകൃതി മനുഷ്യനിലേക്കും മനുഷ്യൻ പ്രകൃതിയിലേക്കും സ്നേഹം വാരി നിറയ്ക്കുന്ന ശുഭവേള. ഈ ആഹ്ലാദവേളയിൽ പൂടങ്കല്ല് സാന്ത്വനം പുരുഷ സ്വയം സഹായ സംഘം പൗരാവലിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഉത്തര കേരള വടംവലി മത്സരം സെപ്റ്റംബർ 8 തിരുവോണ നാളിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ പൂടങ്കല്ല് ഗാന്ധിനഗർ മിനി സ്റ്റേഡിയത്തിൽ അരങ്ങേറുകയാണ്. 1ാം സ്ഥാനക്കാർക്ക് മരിയ ഫർണിച്ചർ പൂടങ്കല്ല് നൽകുന്ന 500,000 രൂപയും 2ാം സ്ഥാനക്കാർക്ക് റോയൽ ട്രാവങ്കൂർ ഫാർമേഴ്സ് നൽകുന്ന 15,001 രൂപയും 3ാം സ്ഥാനക്കാർക്ക് അന്നം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തട്ടുമ്മൽ നൽകുന്ന 10,001 രൂപയും 4ാം സ്ഥാനക്കാർക്ക് CJ ട്രേഡേഴ്സ് കൊട്ടോടി നൽകുന്ന 5,000 രൂപയും 1ഉം 2ഉം 3ഉം സ്ഥാനക്കാർക്ക് സാന്ത്വനം പുരുഷ സ്വയം സഹായ സംഘം നൽകുന്ന സ്ഥിരം ട്രോഫിയും സമ്മാനിക്കുന്ന ഉത്തര കേരള വടംവലി മത്സരത്തിൽ വടക്കേ മലബാറിലെ എണ്ണം പറഞ്ഞ ടീമുകളാണ് കൊമ്പുകോർക്കാനെത്തുന്നത്. പൂടങ്കല്ലിന്റെ മണ്ണിൽ ആവേശത്തിന്റെ തിരയിളക്കം സമ്മാനിച്ചുകൊണ്ട് തിരുവോണ നാളിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ നടക്കുന്ന വാശിയേറിയ വടംവലി മത്സരത്തിന് സാക്ഷികളാകാൻ മുഴുവൻ കായിക പ്രേമികളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പൂടങ്കല്ല് ഗാന്ധിനഗർ മിനി സ്റ്റേഡിയത്തിലേക്ക് ഉത്തര കേരള വടംവലി മത്സരം പ്രവാസികളായ കായിക പ്രേമികളുടെ സൗകര്യാർത്ഥം മലബാർ ബീറ്റ്സ് തത്സമയം സംപ്രേക്ഷണം ചെയ്യുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്.